ഉത്സവങ്ങളാകട്ടെ ആഘോഷങ്ങളാകട്ടെ നോക്കുന്നിടത്തൊക്കെ ഇപ്പോ കൈകൊട്ടിക്കളിയുടെ കാലമാണ്. കണ്ടു ശീലിച്ച പതിവ് നൃത്തരൂപങ്ങളിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ട് ചടുലമായ ചുവടുകളും വേഗവുമാണ് ഈ കലാരൂപത്തിന്റെ പ്രത്യേകത. വീര്യനാട്യം എന്ന പേരിൽ കൂടി അറിയപ്പെടുന്ന ഈ നൃത്തരൂപത്തെക്കുറിച്ചാണ് നമ്മുടെ അടുത്ത റിപ്പോർട്ട്. കല്യാണം കല്യാണം അന്തപുരത്തിലെന്നാകാതം മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം. കൈകൊട്ടിക്കളി എന്നാണ് കേരളത്തിൽ ആകെ അറിയപ്പെടുന്നത്. എന്നാൽ തിരുവാതിരയും ഒപ്പനയും മാർഗംകളിയും എന്തിനേറെ ബ്രേക്ക് ഡാൻസ് വരെ ഈ വെറൈറ്റി ഡാൻസിൽ കാണാനാകും. താളത്തിലുള്ള പാട്ടുകൾക്കൊപ്പം ചടുലമായ ചുവടുകളുമായി ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് കൈകൊട്ടിക്കളി സംഘങ്ങൾ സജീവമാകുന്നത്. നാട്ടിൻപുറങ്ങളും നഗരങ്ങളും താണ്ടി ഇന്ന് സിനിമയിലേക്ക് പോലും ഈ കലാരൂപം കടന്നുവന്നു കഴിഞ്ഞു. ഇപ്പോൾ കണ്ടുവരുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കലാരൂപമായി തന്നെ നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ വീരനാട്യം എന്ന് പറഞ്ഞിട്ടുള്ള കലാരൂപം. ആദ്യം കൈക്കുട്ടിക്കളി എന്നുള്ള രീതിയിലായിരുന്നു ഇത് അറിയപ്പെടുന്നുണ്ടായിരുന്നത്. പണ്ട് നമ്മുടെ നാടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അമ്മമാർ ഓണത്തിൻ്റെ സമയത്താണെങ്കിലും തിരുവാതിരയുടെ സമയത്താണെങ്കിലും തിരുവാതിരക്കളിയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് തന്നെ നമ്മുടെ കേരളത്തിലെ തന്നെ പല ജില്ലകളിലേക്കും പോകുന്ന സമയത്ത് കൈക്കുട്ടികളിയുടെ തന്നെ പല വിവിധ രൂപങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. 2017 മുതൽ തൃശ്ശൂരിന്റെ വിവിധ ഭാഗങ്ങളിലാണ് കൈകൊട്ടിക്കളി വീരനാട്യം എന്ന പേരിൽ ചുവടുമാറി തുടങ്ങിയത്. 2 വർഷമായി തൃശൂർ തെക്കുംകരയിലെ ധ്വനി മച്ചാട് സംഘാംഗങ്ങളും പരിപാടികൾ അവതരിപ്പിക്കുന്നു. തെക്കുംകര പഞ്ചായത്ത് അംഗം ഐശ്വര്യയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംഘം അതിവേഗമാണ് ചുവടുകൾ പഠിച്ചെടുത്തത്. തിരുവാതിരക്കളി ഞങ്ങള് ഈ ഭാഗത്ത് അതായത് ഞങ്ങളുടെ ഈ ഏരിയയില് ഞങ്ങളുടെ ഈ ഇതിലുള്ള ഒരു ഏജിലുള്ളവർ ആദ്യമായിട്ട് ഞങ്ങളാണ് ഇവിടെ തിരുവാതിരക്കളി സംഘം രൂപീകരിക്കുന്നത്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ നമുക്ക് പിന്നീട് വരുന്ന ടീമുകളൊക്കെ ഈ തിരുവാതിരയായിട്ട് നിന്നപ്പം പിന്നീട് ഞങ്ങളിലൊരു ചർച്ച വന്നു. നമുക്ക് ഈ തിരുവാതിര ഒഴിവാക്കിയിട്ടല്ല, എന്നാലും പുറത്തേക്ക് പോകുമ്പോൾ ഒന്നുകൂടി ഒരു ട്രെൻഡ് എന്ന രൂപത്തിൽ നമുക്ക് എന്തെങ്കിലും വേണ്ട വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കൈക്കൊട്ടിയിലേക്ക് തിരിയുന്നത്. വീര്യനാട്യത്തിനായി ശാസ്ത്രീയമായ രീതിയിൽ ചുവടുകൾ ചിട്ടപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്ന തിരക്കിലാണ് ഇന്ന് ഓരോ സംഘങ്ങളും. എന്ത് പരീക്ഷണം നടത്തിയാലും കണ്ടു നിൽക്കുന്നവർക്ക് വീര്യനാട്യം ആവേശകരമായ അനുഭവം തന്നെയായിരിക്കും. നാട്ടുമ്പുറങ്ങളിലൊക്കെ നമ്മൾ കണ്ടു ശീലിച്ച കൈകൊട്ടിക്കളി ഇന്ന് വീര്യനാട്യം എന്ന പേരിലേക്ക് മാറി. കാണാൻ അതിമനോഹരം. കണ്ടു നിന്നാൽ ഉണ്ടാകുന്ന വൈബിനെ കുറിച്ചാണെങ്കിലോ പറയാനുമാവില്ല. ക്യാമറമാൻ സഹീർ ഗുരുവായൂരിനൊപ്പം ലെവിൻ കെ വിജയൻ, ന്യൂസ് മലയാളം, തൃശൂർ. कृष्ण राधिकापते नन्दनन्दना कृष्ण रुक्मिणीपते जय जनार्दना कृष्ण राधिकापते नन्दनन्दना कृष्ण रुक्मिणीपते गरुडवाहना कृष्ण गोपिकापते कृष्ण प्रभो सद्गते जय जनार्दना कृष्ण राधिकापते नन्दनन्दना कृष्ण रुक्मिणीपते
कंसनाशका कमललोचना कृष्ण पापमोचना जय जनार्दना कृष्ण राधिकापते नन्दनन्दना कृष्ण रुक्मिणीपते सुधा चन्दना कृष्ण शेषवाहना मुरली मोहना कृष्ण हे घना घना पूतनान्तका कृष्ण सत्यजीवना परम पावना कृष्ण पद्मलोचना भक्ततोषणा कृष्ण दैत्यशोषणा हे जनावना कृष्ण श्रीजनार्दना दुष्टशिक्षणा कृष्ण शिष्टरक्षणा सर्वकारणा कृष्ण साधुपोषणा जय जनार्दना कृष्ण राधिकापते नन्दनन्दना कृष्ण रुक्मिणीपते താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ രാമായണം പണ്ട് പാടിയ തത്തെ എന്റെ അമ്മയെ കുറിച്ച് എന്റെ പാടാനേ ആ ചരിതം നിനക്കിന്നറിയാമോ പാടാത്ത നാവുകൾ ഭൂമിയിലുണ്ടോ ആയിരം നാവുള്ള അനന്തനും വർണ്ണിച്ച് ചൊല്ലുവാൻ ഒത്തിടുമോ താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ നാരുകവീരനെ കൊല്ലുവാൻ പണ്ട് 6 മാതാക്കൾ പുറപ്പെട്ടു പണ്ട് 6 പേർ 100,000 പട കൊണ്ട് നാരിക കോട്ടയിൽ ചെന്നങ്ങെതിർത്ത് നാരിക വീരനെ പോരിൽ ജയിക്കാൻ ഒക്കാതെ വന്നുവല്ലോ താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം പാടും കൊടുങ്ങല്ലൂരിലമ്മേ ശ്രീ തെളിയുന്നൊരു ശ്രീഭദ്രയെന്ന് പുത്രിക്ക് മുക്കണ്ണൻ പേരു വിളിച്ച് ഭദ്രയെ ദേവൻ അടുത്തു വിളിച്ച് സങ്കടം ഈ വിധം മെല്ലെ പറഞ്ഞ് താരികനെ കൊല ചെയ്ത് വേഗനെ തിരിച്ചുവ പൊന്മകളെ കാളി താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം പാടും കൊടുങ്ങല്ലൂരിലമ്മേ അമ്പരച്ചുംബിയ
ഇളവില്ലിൻ